ഭാഗമായിട്ട് വന്നതാണ്. എന്താ ഇവിടെ ഈ ആശ്രമ മൈതാനത്ത് ഇവിടെ ഞങ്ങളുടെ മന്ത്രി വരുന്നതിന് ഞങ്ങളിത് വൃത്തിയാക്കുന്നു. തയ്യാ തയ്യാറാക്കി അടിക്കും അടിക്കും. എന്തിനാ അടിക്കുന്നവര്? അതാ ഒട്ടുമലയിൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോയില്ലേ 6 വയസ്സുള്ളത്? അവരെ ഇന്ന് ഇവിടെ കൊണ്ടുവരുന്നതായിട്ട് അതെ അന്വേഷണത്തിൽ അറിയാമല്ലോ. ടിവിയിലൊക്കെ കണ്ടു കാണും അല്ലേ? കരേ ആ ഞങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട്. കാണുമ്പോഴും കേൾക്കുമ്പോഴും ദിവസം തോറും ഞങ്ങൾ ഇതെല്ലാം കേട്ട് കേട്ടിരുന്ന് വീട്ടിനകത്ത് മനോപ്രയാസപ്പെടുകയാണ്. കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് വരാനും പോകാനും സ്കൂളിൽ പോകാനും പോയിട്ട് വരുമ്പോഴും അവരെ ഞങ്ങൾ നോക്കിയിരിക്കുക. എന്തായി വരും ഏതായി വരും എന്നുള്ള പ്രയാസം ഞങ്ങൾക്ക് ഇപ്പോഴും എപ്പോഴും ഉണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു കുടുംബം ഇത്തരത്തിലൊരു തട്ടിക്കൊണ്ടു പോക്കൽ കേസിൽ രോഗപ്പെടുന്നു അല്ലേ? ഭീഷണി, ഒരു ഭയം. സ്ത്രീകൾ വഹിക്കാനായിട്ട് ആ കുഞ്ഞിനെ കൊണ്ടുപോയി, എന്തോ ചെയ്യാനായിട്ട് അവർ കൊണ്ടുപോയി. ഇവരെന്തോ ഉദ്ദേശിച്ചാ കൊണ്ടുപോയത്? അവരും മക്കളെ പ്രസവിച്ചവരല്ലേ? എങ്ങനെ സൈന്യം മനസ്സാക്കിയില്ലേ ഇവരെ വിട്ട് കൊടുക്കരുത്, ഇവരെ പിടിച്ച് ജയിലിൽ തന്നെ ഇട്ടേക്കണം. ഉള്ള കാലം മൊത്തവും ഇങ്ങനൊരു അനുഭവം കൊടുക്കാമെങ്കിൽ ഇനിയുള്ള മക്കളെ വളർത്തിയെടുത്ത കാലം ശ്രദ്ധ വേണം എന്നാ നമ്മൾ പറയുന്നത്. ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞു, കൊച്ചുമോളോടും പറഞ്ഞ് സ്കൂളിൽ പോയിട്ട് നേരത്തെ വീടുകളിൽ വരണം എന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു കണ്ടിട്ടുണ്ട്. എനിക്ക് പ്രയാസമുണ്ട്, സഹിക്കുന്നില്ല, സങ്കടമുണ്ട്. ഇനി ഇങ്ങനെ ലോകത്ത് നടക്കരുത്. ഈ മണ്ണും ഭൂമിയുള്ള കാലം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നടക്കരുത്. ഞാൻ രണ്ട് കൊച്ചുങ്ങളുണ്ട്, പഠിച്ചിട്ടൊക്കെ വീട് വരുന്ന പറഞ്ഞാൽ ആർക്കും വിഷമമാണ്. നിങ്ങളൊക്കെ ഒറ്റയ്ക്ക് എനിക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല. പഠിക്കുന്ന എൻ്റെ രണ്ട് ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം എല്ലാ രക്ഷകർത്താക്കൾക്കും മാനസികമായ ഒരു ഭീതിയിലാണ് അല്ലേ? അങ്ങനെയല്ലേ തോന്നുന്നത്? അങ്ങനെയാണ് ഉണ്ടാവരുത്, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതാണ് എന്താ ചേച്ചി പറഞ്ഞേ? ഒരിക്കലുവേ ഈ പുരുഷന്മാരായിരുന്നെങ്കിൽ മറ്റെന്തെങ്കിലും ധാരണത്താലാന്ന് പറയാം. ഈ സ്ത്രീകൾ കൊണ്ടുപോയ എന്തൊരു കാര്യത്തിനാ? എന്താവശ്യത്തിനാണ്? അവര് കാശിന് വേണ്ടി കൊണ്ടുപോയതായിരിക്കും അവളുമാര്. അല്ലാതെ എന്തിനാ കൊണ്ടുപോയത്? അവളുമാരെ വിടരുത്, വിട, ഒരിക്കലും വിടരുത്. ഇനി ഒരിക്കലും ഒരിക്കലും പത്തൊമ്പതാം തീയതി വരുന്നുള്ളല്ലേ? എന്താ പറയുന്നത് അവരെ കുറിച്ച്? അവര് നല്ലതാണ്. അതായത് കുഞ്ഞിനെ കൊണ്ടുപോയി നല്ലതാണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യം അവരും രണ്ട് സ്ത്രീകളല്ലേ ചെയ്തത്? ഒരു അമ്മയെ മോക്കോ അത് ചെയ്യാൻ കൊള്ളാം. അമ്മ പ്രസവിച്ചിട്ടല്ലേ അവൾക്ക് ഒരു മോളുള്ളത്. അവൾക്ക് ഈ പടി കുഞ്ഞിനെ കൊണ്ടുപോകാൻ മര്യാദ എന്താ? ഈ ലോകത്ത് നടക്കുന്ന കാര്യമാണ് ഒരു മക്കളെ അങ്ങനെ ചെയ്യുന്നത്. എന്താ ചേച്ചി പറഞ്ഞേ? ഒരു മക്കളും ഉണ്ടാവരുത്. ഞങ്ങൾക്കൊക്കെ കൊച്ചുമക്കളുണ്ട്, 10 വയസ്സുള്ള. ഞങ്ങളെ പിടിച്ചോണ്ട് പോയാൽ ഞങ്ങളെന്തോ ചെയ്യും? അതുകൊണ്ട് ഇനി മേലും ഇത് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഇവർക്ക് നല്ല ശിക്ഷ കൊടുക്കണം, നല്ല ശിക്ഷ കൊടുക്കണം അല്ലേ? മക്കളും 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 ഒക്കെ ഉള്ള അമ്മമാരാ ഞങ്ങൾ. അവരെ പിടിക്കണം. എന്ത് ചെയ്യണം? അവര് പുറത്ത് കാണുന്നത്. ഞങ്ങളെന്തിനാ അന്യ ദൂര നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഇതൊക്കെ ചെയ്യുന്നേ? നമ്മളെ മക്കളെ പോറ്റാനല്ലയോ? ആ അതിലുള്ള മക്കളെ ഇങ്ങനെ പിടിച്ചോണ്ട് പോയാൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് ഇനി ഇത് ഉണ്ടാവരുത്. ഞങ്ങൾ ആഗ്രഹം അതേ ഉള്ളൂ. 7 വയസ്സുള്ള പെണ്ണിനെ ഇവിടെ കൂട്ടിയിരിക്കാൻ കൊള്ളാവോ? അന്നേരം അവക്ക് നാളെ ഒരു ഭാവി ഉണ്ടാവും. അവരുടെയൊക്കെ ഭാവി പോയെന്ന് ആൾക്കാർ പറയുന്നു. അവളെ ഭാവി പോയി പോയി അവളെ ഭാവി പോയി എന്തോ അറിഞ്ഞിരിക്കുന്നവരെ ആരെങ്കിലും അവളെ കല്യാണം കഴിക്കും? അതാണ് ഇതൊക്കെ അറിഞ്ഞോണ്ട് കല്യാണം കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇനി മേലിൽ ഉണ്ടാവരുത്. അല്ലേ നമ്മുടെ കൊച്ചു കുട്ടിയൊക്കെ തട്ടിക്കൊണ്ടു പോയ പ്രതികളെ ഇപ്പൊ ഇവിടെ കൊണ്ടുവരും.
अम्म इत्र वयस चंद अम्म इवे जोली एंिया अल वयरुन मकड़े पाचानी अल ओके अल पेरे वे इतना कटमुटी अल कुे तटिकोया वलिए फाम मूं मूं वस्तु ते फाम वाली चातन्नूर तमिनाटल रे पेपर वो नोक अड़कान नशिपी अदे